രാജ്യത്ത് ഉള്ളിവില ഉയർന്നു തന്നെ. നാസിക്കിലെ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിൽ വില കുറഞ്ഞില്ല. ക്വിന്റലിന് 5800 രൂപ നിരക്കിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രനാണ് ചേരുന്നത്. ശ്രീനാഥ്, ഗുഡ് മോർണിംഗ്. ബക്രീദ് അടുത്തു വരുന്ന സമയമാണ്, അതുകൊണ്ട് തന്നെ ഡിമാൻഡ് വളരെ കൂടുതലാണ്. എന്നാൽ ലഭ്യത കുറഞ്ഞു. 30 മുതൽ 50% വരെ ഈ ദിവസങ്ങളിൽ വില കൂടിയെന്നാണല്ലോ മനസ്സിലാക്കാനാവുന്നത്. തീർച്ചയായും ക്രിസ്ത്യൻ, ഞാനിപ്പോൾ ഉള്ളത് നാസിക്കിലാണ്. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഉള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രത്തിലാണ്. അവിടെയുള്ള പിപ്പൽഗാവിലെ ഒരു മൊത്ത വ്യാപാര കേന്ദ്രത്തിലാണ് ഞാൻ വന്നത്. ഇതിനു മുൻപും ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്നൊന്നും കണ്ട കാഴ്ചയല്ല ഇന്നിപ്പോൾ ഉള്ളത്. അന്ന് ഈ ഗേറ്റ് പ്രധാന കവാടം കഴിഞ്ഞാലുള്ള വലിയ മൈതാനത്താകെ ഈ ഉള്ളിയുമായുള്ള ലോറികളുടെ വലിയ നീണ്ട നിര കാണാൻ കഴിയും. പക്ഷേ ഇന്നിപ്പോൾ ഉള്ളി എവിടെയാണ്, ഈ ട്രാക്ടറുകൾ എവിടെയാണ് വന്നതെന്ന് അന്വേഷിക്കേണ്ടി വന്നു. അതായത് അത്രയേറെ കുറവാണ്. വളരെ അകത്തേക്ക് വന്നപ്പോഴാണ് ഒരു ചെറിയ ഷെഡ്, ഈ മാർക്കറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു ഷെഡിൽ കുറച്ച് ട്രാക്ടറുകൾ മാത്രമാണ് ഇതിനോടകം വന്നിട്ടുള്ളത്, ഉള്ളിയുമായി വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്യാപാരം ഇപ്പോൾ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് വില 65 വരെ പോകാനുള്ള, കിലോയ്ക്ക് വില 65 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പല ക്വാളിറ്റിക്ക് അനുസരിച്ച് വില മാറുകയും ചെയ്യും. അത് 67 വരെ, ഇന്നലത്തെ വ്യാപാരത്തിൽ 67 വരെ ചില ഉള്ളി പോയിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ കുറച്ച് കർഷകരൊക്കെ രാവിലെ ഉള്ളിയുമായി എത്തിയവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ₹3000 ക്വിന്റലിന് പോയി എന്നതാണ് ഇന്നലത്തെ അദ്ദേഹം പറയുന്നത്. അതായത് കിലോയ്ക്ക് 63 രൂപ. മാല ഖത്തമാണോ? अभी नहीं पैस आएंगे तब कम हो जाएगा. मतलब एक महीने के अंदर होएगा? हाँ, 15 दिन के अंदर. കൃഷിയെ നേരത്തെ സൂചിപ്പിച്ച തന്നെയാണ് ഇവരും പ്രശ്നമായി പറയുന്നത്. ഈ ഇടയ്ക്ക് പെയ്ത കനത്ത മഴ പലയിടങ്ങളിലും ഉള്ളിയുടെ പ്രൊഡക്ഷൻ അത് വലിയ തോതിൽ കുറച്ചിരുന്നു, വിളവെടുപ്പ് വലിയ തോതിൽ കുറച്ചിരുന്നു. അതാണ് രാജ്യത്ത് ഈ തരത്തിൽ വില ഇങ്ങനെ ഉയർന്നു നിൽക്കാൻ സാധ്യത കാരണം. ഒരു 15 ദിവസത്തിനകം തന്നെ കൂടുതൽ വിളവ് എത്തിയതോടുകൂടി വില കുറയും എന്നതാണ് കർഷകരടക്കം പറയുന്നത്. ഏതായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം മെച്ചപ്പെട്ട വില കിട്ടുന്നത് അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി വില വലിയ തോതിൽ കൂടിയപ്പോൾ കേന്ദ്ര സർക്കാർ കയറ്റുമതി പൂർണ്ണമായി നിരോധിച്ചിരുന്നു. അതേ തുടർന്ന് വലിയ പ്രതിഷേധം നടന്ന ഒരു ഇടം കൂടിയാണ് നാസിക്ക്. ഇവിടുത്തെ കർഷകർ വിൽപ്പന പൂർണ്ണമായി നിർത്തി, ലേലം പൂർണ്ണമായി നിർത്തി പ്രതിഷേധിച്ചത് നമ്മൾ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാസിക്ക് മേഖലയിൽ അതിൻ്റെ ഒരു തിരിച്ചടി BJP നേരിടേണ്ടി വരികയും ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ കർഷകർ വലിയ ആശ്വാസത്തിലാണ്. ഏതായാലും ഒരു രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ വില പതിയെ താഴേക്ക് വരും. പിന്നീട് സീസൺ ആവുകയാണ്, ഉള്ളിയുടെ വരവ് വലിയ തോതിൽ കൂടുകയും ചെയ്യും. ഏതായാലും ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏതാണ്ട് കിലോയ്ക്ക് 65 രൂപ വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ക്രിസ്റ്റീന.